പായിപ്രയിൽ വീട് ജപ്തി ചെയ്ത നടപടി അപ്രതീക്ഷിതമായിരുന്നില്ലെന്നും നിയമപരമായ നടപടി പൂർത്തിയാക്കിയാണ് ബാങ്ക് ചെയ്തതെന്നും ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ. ഒരാഴ്ച മുൻപേ പോലീസിന് കത്ത് നൽകിയാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തിയത്. സാധാരണ എപ്പോൾ ചെന്നാലും അവിടെ ആളുണ്ടാവാറില്ലെന്നും കേരള ബാങ്ക് ചെയർമാൻ കൂടിയായ ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു. അവിടെ സംഭവിച്ച കാര്യം ഈ 2017 എടുത്ത ഒരു വായ്പ, അതായത് ക്യാമറ വാങ്ങാൻ വേണ്ടിയാണ് ഈ വീട്ടുടമ വായ്പ എടുത്തിട്ടുള്ളത്. 2017 കഴിഞ്ഞിട്ടിപ്പോൾ ഇത്രയും വർഷമായല്ലോ. അതിൻ്റെ ഇടയിൽ പല പ്രാവശ്യം പോയി നോക്കിയിട്ടും വീട്ടിലെത്തി കാണാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം വരുമോ, നേരി കണ്ടൊരു കുറച്ച് അവധിയും കൂടി വേണോ അല്ലെങ്കിൽ തിരിച്ചടയ്ക്കാം, ഒന്നും പറയാൻ തയ്യാറായില്ല. യാതൊരു ഗത്യന്തരമില്ലാതെ വന്നിട്ട് 2019 ഈ ഒരു കേസ് മാത്രമല്ല, ഇതിന് സമാന രൂപത്തിലുള്ള നിരവധി കേസുകൾ തുടർനടപടിക്കായി ഞങ്ങൾ കോടതിയെ അഭയം പ്രാപിച്ചു. കോടതിയുടെ അനുമതിക്ക് വിധേയമായിട്ടാണ് ഇപ്പോൾ ഈ നിയമ നടപടി നമ്മൾ സ്വീകരിച്ചത്. അതായത് നിയമ നടപടി അവിടെ ചെന്നിട്ട്, അവിടെ ചെല്ലുമ്പോൾ ആരുമില്ല, അവിടെ ചെന്നിട്ട് വീടിൻ്റെ ചുറ്റുമൊക്കെ പരിശോധിച്ച് ആ ഡോറ് താക്കോലിടാനായിട്ട് താഴിട്ട് പൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുമ്പോൾ ഈ കുട്ടികളെത്തി അവിടെ. അപ്പോൾ കുട്ടികളോട് ഈ ചെന്ന ആളുകൾ, ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥയും കോടതിയുടെ പ്രതിനിധിയായിട്ട് വന്ന ആ മാന്യദേഹം, അവർ പറഞ്ഞു മക്കളെ എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തോട്ടെ, ഞങ്ങളത് പൂട്ടാൻ പോകാമെന്ന് പറഞ്ഞു. കുട്ടികൾ അവരുടെ പാഠപുസ്തകം ബാഗും എടുത്ത് പുറത്ത് വെച്ചു എഴുതി കുത്തി. 11-20 അവിടെ ചെന്ന ആളുകൾ, 11-5 or 11-20 ചെന്ന ആളുകൾ 2-5 അവരുടെ പേപ്പർ വർക്കെല്ലാം പൂർത്തിയാക്കി അവർ തിരിച്ചു പോന്നു. എല്ലാ നടപടിയും തീർന്നു. അവിടെ നാട്ടുകാരൊക്കെ നോക്കി നിൽക്കേണ്ട, ആരും ഇടപെട്ടിട്ടില്ല. ഈ ചങ്ങാതി അവിടെ പതിവ് പോലെ ആ വീട്ടിൽ കണ്ടിരുന്നു. അപ്പോൾ വൈകിട്ടാണ് MLA അദ്ദേഹത്തിൻ്റെ അവിടെ ആ പ്രദേശത്തുള്ള കുറേ പ്രവർത്തകരും കൂടി നല്ലവണ്ണം പ്ലാൻ ചെയ്ത് അവിടെ വന്ന് ഈ കുട്ടികളെ ബലം പ്രയോഗിച്ചിറക്കി വിട്ടുവെന്ന് അദ്ദേഹം. ഈ കുട്ടികൾ തൊട്ടപ്പുറയുള്ള അമ്മ വീട്ടിലാണ് ഈ കുട്ടികളുടെ ക്യാമ്പ്. അപ്പോൾ MLA കൂട്ടരും ചെന്നപ്പോൾ അവിടെ കുട്ടികൾ എത്തി, കുട്ടികളെ കൂടി നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു ഈ കുട്ടികളെ ബലം പ്രയോഗിച്ചിറക്കി വിട്ടു. ബലം പ്രയോഗിച്ചിറക്കി വിടാൻ കുട്ടികളവിടെ ഇല്ലായിരുന്നു ആദ്യം. ഇവരെ ചെന്ന് എഴുതി കുത്തി ഇതെല്ലാം പൂർത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ കണ്ടപ്പോൾ എന്തെങ്കിലും എടുക്കാണ്ട് എടുത്തോട്ടോ, പുസ്തകമോ ബാഗോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോളൂ. അവരത് എടുത്തിട്ട് അവിടെ മേശപ്പുറ ആ തൊട്ട് മുമ്പിൽ കിടന്നും ബെഞ്ചിൽ വെച്ചിട്ട് ആ അധ്യായം തീർന്നു. അവിടെ കുട്ടികളെ ആരും പുറത്താക്കിയിട്ടില്ല. പിന്നീടെത്തിയ കുട്ടികൾ അവരുടെ പുസ്തകമടക്കമെടുത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന അമ്മ വീട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ജപ്തി നടപടികൾ നടക്കവേ ബന്ധപ്പെട്ട ആരും പരാതി പറയുകയോ ഇടപെടുകയോ ഉണ്ടായിട്ടില്ല. തന്നെ അറിയുന്ന MLA വിളിച്ചില്ല. അയൽവാസികളാരും അജീഷ് ആശുപത്രിയിലാണെന്ന് പറഞ്ഞിട്ടില്ല. 2:15 ഉദ്യോഗസ്ഥർ മടങ്ങിയ ശേഷം രാത്രി മാത്യു കുഴൽനാടൻ MLA കുറച്ചാളുകളും അവിടെ കൂടുകയായിരുന്നു. ബാങ്കിൽ പണം അടയ്ക്കുന്നതിന് വേണ്ടി സഹായിക്കുകയായിരുന്നു MLA ചെയ്യേണ്ടിയിരുന്നതെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു. പിതാവ് ആശുപത്രിയിലാണെന്ന് അറിയിച്ചിരുന്നെങ്കിൽ ജപ്തി തൽക്കാലം ഒഴിവാക്കിയേനെ. മാത്യു കുഴൽനാടൻ ക്രിയേറ്റ് ചെയ്ത സീൻ ആണ് അവിടെ നടന്നതെന്നും ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു. സംഭവം വൻ ചർച്ചയായിരിക്കെയാണ് ഗോപി കോട്ടമുറിക്കൽ വിശദീകരണവുമായി രംഗത്തെത്തിയത്. ബാങ്കിലെ ആളുകൾ മടങ്ങി പോന്നിട്ട് വൈകുന്നേരം MLA വളരെ ബാലിശമായ ഒരു വളരെ നിലവാരമില്ലാത്ത ഈ നാടകം ഒരിക്കലും ഈ മാത്യു കൊഴിലാടനെ പോലുള്ളൊരു MLA നടത്താൻ പാടില്ലായിരുന്നു. കാരണം ഒന്ന്, എനിക്ക് നല്ല അടുപ്പം പരിചയം എന്നോടും ഉള്ളതാണ്, എനിക്കുമുണ്ട്. അദ്ദേഹത്തിന് ന്യായമായി എന്നെ വിളിച്ചിട്ട് ഇതെന്താ പ്രശ്നം, ഇത് നമുക്ക് സെറ്റിൽ ചെയ്യണം പറയാം. അവിടെ കണ്ടു നിന്ന ഉച്ച വരെ അവിടെ കണ്ടു നിന്ന ആളുകൾ, അവരെ ആരെങ്കിലും വിളിക്കാം, ഈ വീട്ടിലെ ബന്ധുക്കളെ ആർക്കെങ്കിലും വിളിക്കാം, ഞങ്ങളെ ആരെങ്കിലും വിളിക്കാം. അത് അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകാതെ നമുക്ക് ഒരാളും ആ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. കാരണം ഈ പലതവണ ബാങ്കിൽ നിന്ന് അന്വേഷിച്ച് ചെല്ലുന്ന ഈ നാട്ടുകാർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക. സാധാരണ ബാങ്ക് നടപടി അറിയാവുന്ന ആളുകൾക്കറിയാം, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു നടപടി മാത്രമുള്ളൂ. നമുക്ക് എഴുതി തള്ളാൻ നിവൃത്തിയില്ലാത്ത ഇതിന് സമാന രൂപത്തിലുള്ള 100 കേസുകളുണ്ട്. നമ്മൾ ഒരിടത്തും ഈ കുട്ടികളെ ആരെയും വീട്ടിൽ നിന്ന് നമ്മളിറക്കി വിട്ടിട്ടില്ല. ഒരു തരത്തിലുള്ള ദയവില്ലായ്മ നമ്മുടെ ഭാഗത്തുണ്ടായില്ല. പിന്നെ വൈകിട്ടാണ് അറിയണത് ഈ വീട്ടുടമ ആശുപത്രിയിലാണെന്ന് കേട്ടു.
ആശുപത്രിയിലാണെങ്കിൽ ആണെന്ന് കേട്ടപ്പോൾ നമ്മുടെ ധാരണ ഈ മൂവാറ്റുപുഴ ചുറ്റുപാട് ഏതോ ആശുപത്രിയിലാണ്. ഇപ്പോഴും നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഏതോ ഹോസ്പിറ്റലാണെന്ന് എനിക്കറിയില്ല. ഞാൻ ആ നിമിഷം വിവരം അറിഞ്ഞിട്ട് ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ വിളിച്ചു പറയണു ഈ താക്കോല് കൊണ്ടുപോയി ഏതെങ്കിലും തരത്തിൽ അവരെ ഏൽപ്പിക്കുക. താക്കോൽ ഏൽപ്പിക്കാൻ ഒരു ഓട്ടോറിക്ഷയിലും ഞങ്ങളുടെ ബാങ്കിലെ ബന്ധപ്പെട്ടവർ ചെല്ലുമ്പോൾ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു കുറേ ആളെ സംഘടിപ്പിച്ച് അവിടെ നിൽക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് ഒരു സ്ത്രീയെ, ഈ ബാങ്കിലെ ഉദ്യോഗസ്ഥയായ ഒരു സ്ത്രീയെ ആ സമയത്ത് സന്ധ്യ മയങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ആൾക്കൂട്ടം, അതിൽ എത്ര പേർക്ക് ലെവലുണ്ട്, ഇത് എന്തെങ്കിലും അക്രമം നടക്കും, അവർ ഭയന്ന് താക്കോൽ ഏൽപ്പിക്കാതെ തിരിച്ചു വന്നു. ഞാൻ വീണ്ടും വിളിച്ചു പറഞ്ഞു ബഹുമാനപ്പെട്ട ഡി വൈ എസ് പി വിളിച്ച് ദാ ഈ താക്കോൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാം, ആ വീട്ടിൻ്റെ ആളുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ താക്കോൽ കൊടുത്തേക്കാം. ഇപ്പോഴും ഞാൻ പറയണു, ഇപ്പോൾ ഉണ്ടോ പറയണ കേട്ട് എറണാകുളത്തെ ആശുപത്രിയിലാണ് അദ്ദേഹം. ഞാനിപ്പോൾ ആശുപത്രിയിൽ ഒന്നും അഡ്മിറ്റ് ആയിട്ടില്ല എന്ന് വാദിക്കുകയല്ല, എങ്കിലും എവിടെയാണെന്നുള്ള കാര്യം വ്യക്തത വേണം. വളരെ കരുതിക്കൂട്ടി, വളരെ ബോധപൂർവം എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ പബ്ലിക്കിൻ്റെ ഇടയിൽ ഒരു ധാരണ പിശക് ഈ സ്ഥാപനത്തെക്കുറിച്ച് ഉണ്ടാക്കാൻ വേണ്ടി വളരെ ബോധപൂർവം ചെയ്ത ആസൂത്രിതമായ ഒരു രാഷ്ട്രീയ നീക്കം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കാര്യത്തിലും ഞാൻ ഉറപ്പിച്ച് പറയണു. ഈ ആശുപത്രി കിടക്കുന്ന ആൾ അദ്ദേഹത്തെ വിളിച്ചു, ഫോൺ എടുത്തിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ഭാര്യയോ അവർ ആരെങ്കിലും ആവശ്യപ്പെട്ട ഈ താക്കോല് എവിടെയാണോ അവർക്ക് കൊടുത്തുവിടാൻ നമ്മൾ തയ്യാറാണല്ലോ. എം എൽ എ ചവിട്ടിപ്പൊളിച്ച ഒരു വീടിന് താക്കോലിൻ്റെ ആവശ്യം ഇനി ഉണ്ടാവില്ല. എന്തായാലും ഉണ്ടാവില്ല. എന്തായാലും എം എൽ എ ചെയ്ത നടപടി തീർത്തും നിയമവിരുദ്ധമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പണിയാണ്. ഒരു കോടതിയുടെ നടപടിയുടെ ഭാഗമായി, കോടതിയുടെ അനുമതിക്ക് വിധേയമായി 8 ദിവസക്കാലം മുമ്പ് ഞങ്ങൾ പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടി മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ അപേക്ഷിച്ച് പോലീസിൻ്റെ സഹായത്തോടു കൂടി ചെന്ന ഒരു കാര്യത്തിൽ ആ പോലീസ് ഈ കുട്ടികളെ ബലം പ്രയോഗിച്ച് ഇറക്കി വിട്ടാൽ അവർ സാക്ഷിയല്ലേ, അവർ പറയട്ടെ ഞങ്ങളത് ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാതെ തന്നെ ഇത്തരത്തിൽ ആ വാതിൽ തല്ലിപ്പൊളിച്ചത് ഈ ഒരു വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തി നടത്തിയ അദ്ദേഹത്തിൻ്റെ ഈ രീതി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമവാഴ്ചയ്ക്ക് നിരക്കുന്നതല്ല. സാധാരണ ജനങ്ങൾ പ്രകോപിതരായാൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട മാന്യനായ ഒരു പൊതുപ്രവർത്തകൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. വളരെ ചെറിയ മനസ്സുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പോലും ചെയ്യാൻ മടിക്കുന്ന പണിയാണ് ഇന്നലെ ആ ചെയ്തത്. അതിന് എന്താണോ നിയമപരമായ നടപടി ബാങ്കിന് സ്വീകരിക്കാൻ കഴിയുന്നത് അതിൻ്റെ സാധ്യത ആരാഞ്ഞ് ഞങ്ങൾ തീർച്ചയായിട്ടും ആ വഴിക്ക് തുടരുന്നതാണ്.